ടി പ്ലാറ്റ്ഫോമിൽ റിലീസ് ചെയ്ത പുതിയ മലയാള ചിത്രം മാലിക് മിനിറ്റുകൾക്കുള്ളിൽ ഇന്റർനെറ്റ് ഷെയറിംഗ് പ്ലാറ്റ്ഫോമായ ടെലിഗ്രാമിൽ. വിശദാംശങ്ങളുമായി വിനീത വി ജി ചേരുകയാണ് തിരുവനന്തപുരത്ത് നിന്ന്. വിനീത, വിശദാംശങ്ങൾ. ഏതാണ്ട് ചിത്രം റിലീസ് ചെയ്ത് മിനിറ്റുകൾക്കകം തന്നെയാണ് ടെലിഗ്രാമിലെ പല സിനിമാ ഗ്രൂപ്പുകളിലേക്കും ഇത് സംബന്ധിച്ചിട്ടുള്ള സിനിമയുടെ ലിങ്കുകളും ഒപ്പം തന്നെ സിനിമയുടെ ചില വീഡിയോകളും പ്രചരിക്കുന്നുണ്ട്. മഹേഷ് നാരായണൻ എടുക്കുന്ന ചിത്രം ഫഹദ് ഫാസിലും അതോടൊപ്പം തന്നെ നിമിഷ സതീനം ഒന്നിക്കുന്ന ചിത്രമാണ്. ഒരുപക്ഷെ മലയാളികൾ ഏറ്റവും കൂടുതൽ കാത്തിരുന്ന ഇന്ന് അതിന്റെ റിലീസ് ആമസോൺ പ്രൈമിൽ കയറി കാണുന്നതിനൊക്കെയായി കാത്തിരുന്ന ഒരു മുഹൂർത്തം തന്നെയാണ്. എന്ത് പക്ഷേ ആയാലും ഈ ഒരു ചിത്രം റിലീസ് ചെയ്ത് ഏതാണ്ട് മിനിറ്റുകൾക്കകം തന്നെയാണ് ചിത്രത്തിന്റെ വീഡിയോയും അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ ഡൗൺലോഡ് ചെയ്തെടുക്കുന്നതിനുള്ള ലിങ്കുകളും ഒക്കെ ഇപ്പോൾ ടെലിഗ്രാമിൽ പ്രചരിക്കുന്നത്. വിനീത, ഈ ചിത്രം മലയാളികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു ചിത്രമാണ്. പക്ഷെ മിനിറ്റുകൾക്കുള്ളിലാണ് ഇത് ഇന്റർനെറ്റ് ഷെയറിംഗ് പ്ലാറ്റ്ഫോമായ ടെലിഗ്രാമിൽ എത്തിയത്. ഇത് ഏത് രീതിയിൽ എത്തി എന്ന് നിശ്ചയമുണ്ടോ? ടെലിഗ്രാമിനോട് സർക്കാർ മുൻപ് തന്നെ ആവശ്യപ്പെട്ടിരുന്നതാണ് ഇത്തരത്തിലുള്ള പൈറസി നിയമങ്ങൾ ലംഘിക്കരുതെന്ന്. തീർച്ചയായും ഇത് സംബന്ധിച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾ അടക്കം ടെലിഗ്രാമിനൊക്കെ തന്നെ നൽകിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ കോവിഡ് പശ്ചാത്തലമാണ് ഈ ഒരു സാഹചര്യത്തിൽ മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ഒ ടി ടി റിലീസുകൾ തന്നെയാണ് ഏക ഒരു ആശ്രയമെന്ന് പറയുന്നത്. ഈ സൂചിപ്പിച്ചതുപോലെ തന്നെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം, മലയാള സിനിമാ പ്രേമികളെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു ചിത്രം തന്നെയാണ് ഫഹദ് ഫാസിലിന്റെ മാലിക്. ഫഹദ് ഫാസിലിനൊപ്പം തന്നെ നിമിഷ സതീനം ചിത്രത്തിൽ എത്തുന്നു. ഇതൊക്കെ തന്നെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആകാംക്ഷ തന്നെയാണ് ചിത്രത്തിന് നൽകിയിരുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഇന്ന് ആ ചിത്രം റിലീസായി ഏതാണ്ട് മിനിറ്റുകൾക്കകം ആ ചിത്രത്തിന്റെ പകർപ്പുകളും ചിത്രത്തിന്റെ വീഡിയോയും ഒക്കെ ഇത്തരത്തിൽ ടെലിഗ്രാമിലേക്ക് വരുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇതിൽ ആദ്യം ഒരു സൈറ്റിലേക്കാണ് വന്നിട്ടുണ്ടായിരുന്നതെങ്കിൽ മിനിറ്റുകൾക്കകം അത് ടെലിഗ്രാമിലെ മറ്റ് മൂവി സൈറ്റുകളിലേക്കും എത്തുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. 10 മണിക്ക് റിലീസ് ചെയ്ത ചിത്രം മിനിറ്റുകൾക്കുള്ളിലാണ് ഷെയറിംഗ് പ്ലാറ്റ്ഫോമായ ടെലിഗ്രാമിൽ എത്തിയത്. ഇത് സംബന്ധിച്ച് മനീഷ് നാരായണന്റെ ഭാഗത്തുനിന്നോ ആൻഡ്രോ ജോസഫിന്റെ ഭാഗത്തുനിന്നോ പ്രതികരണം ലഭ്യമായിട്ടുണ്ടോ? നിലവിൽ ഇത്തരത്തിൽ ഈ സൂചിപ്പിച്ചതുപോലെ തന്നെ ചിത്രം റിലീസ് ചെയ്ത് ഏതാണ്ട് മിനിറ്റുകൾക്കകമാണ് ഇത്തരത്തിൽ ഇതിന്റെ ഒരു പകർപ്പ് അടക്കം ടെലിഗ്രാമിൽ വന്നിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് ഈ സിനിമയുടെ പ്രവർത്തകരൊന്നും തന്നെ ഇപ്പോൾ നിലവിൽ അവരുടെ ഒരു പ്രതികരണത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റിയിട്ടില്ല. എന്തിനായാലും വരും മണിക്കൂറുകളിൽ അവരുടെ ഒരു പ്രതികരണത്തിലേക്ക് കൂടി പോകേണ്ടതായിട്ടുണ്ടാകും. കാരണം ഈ ഒരു സാഹചര്യമാണ്, കോവിഡ് പശ്ചാത്തലത്തിൽ തിയേറ്ററുകളെല്ലാം തന്നെ പൂട്ടുവീട് കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഒരു സിനിമയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ആളുകൾ ഒന്നിച്ചു നിന്ന് പ്രവർത്തിക്കുന്ന ഒരു മേഖല തന്നെയാണ്. അപ്പോൾ അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഈ കോവിഡ് പ്രതിസന്ധിയിൽ നിന്ന് അവർക്ക് കരകയറണമെങ്കിൽ ഇത്തരത്തിലുള്ള ഒ ടി ടി പ്ലാറ്റ്ഫോമുകളൊക്കെ തന്നെയാണ് അവരുടെ ഒരു ഏക ആശ്രയമെന്ന് പറയുന്നത്. ഈ പശ്ചാത്തലത്തിൽ തന്നെയാണ് മുഴുകിക്കിടന്ന പല മലയാള ചിത്ര സിനിമകളും ഇത്തരത്തിൽ ചിത്രീകരണം പൂർത്തിയാക്കുകയും ഈ ഒ ടി ടി ഇതിലൂടെയൊക്കെ തന്നെ അത് പ്രദർശിപ്പിക്കാമെന്ന രീതിയിലേക്ക് മുന്നോട്ട് വരികയും ഒക്കെ ചെയ്തിരുന്നത്. ഈ കോവിഡ് പശ്ചാത്തലത്തിൽ ഇത്തരം റിലീസുകളെ മലയാളികളടക്കം പിന്തുണയ്ക്കുന്ന ഒരു സാഹചര്യവുമുണ്ട്. എന്നാൽ ഈ ഒരു സന്ദർഭത്തിലാണ് ഇത്തരം സൈറ്റുകളിൽ ഉൾപ്പെടെ ഈ പടത്തിന്റെയൊക്കെ തന്നെ വ്യാജ പകർപ്പുകളൊക്കെ പുറത്തുവരുന്ന ഒരു സാഹചര്യം കൂടി ഉള്ളത്. എന്തിനായാലും ഈ സിനിമയുടെ അണിയറ പ്രവർത്തകരുടെയും ഒപ്പം തന്നെ സംവിധായകൻ മനീഷ് നാരായണന്റെയും ഒക്കെ ഒരു പ്രതികരണം ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ശരി, കോവിഡ് കാലത്ത് അതിജീവനത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന മലയാള സിനിമയ്ക്ക് വലിയ തിരിച്ചടിയാണ് ഇത്തരത്തിലുള്ള നടപടികൾ. ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ റിലീസ് ചെയ്ത അല്പസമയത്തിനകമാണ് പുതിയ മലയാള ചിത്രം. ഏറെ മലയാളികൾ ദിവസങ്ങളായി കാത്തുകൊണ്ടിരുന്ന ചിത്രം മാലിക് മിനിറ്റുകൾക്കുള്ളിലാണ് ഇന്റർനെറ്റ് ഷെയറിംഗ് പ്ലാറ്റ്ഫോമായ ടെലിഗ്രാമിൽ എത്തിയത്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു വിനീത വി ജി തിരുവനന്തപുരത്ത് നിന്ന്.